ഓറ ഹോം സെന്റർ. ഓറ ഓരോ വീടിനും. പാർട്ടിക്കകത്തെ പ്രതിസന്ധിയെ മറികടക്കാൻ സാധിക്കാത്തതിനാൽ കോൺഗ്രസിൽ നിന്ന് തന്നെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നുവരുന്നത്. പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ആരെന്ന ചോദ്യത്തിന് കോൺഗ്രസിൽ ഇതുവരെ ഉത്തരമായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസിൽ സമസ്ത മേഖലയിലും മാറ്റം അനിവാര്യമാണെന്ന് തുറന്നടിച്ച് കാസർകോട് MP രാജ്മോഹൻ ഉണ്ണിത്താൻ രംഗത്തെത്തിയത്. ഗ്രൂപ്പ് രാഷ്ട്രീയമാണ് കോൺഗ്രസിന്റെ അടിത്തറ തകർത്തതെന്നാണ് ഉണ്ണിത്താന്റെ ആരോപണം. പൂച്ചക്കാര് മണികെട്ടും എന്നതാണ് പ്രശ്നം. പറയാൻ ആർക്കും ധൈര്യമില്ല. പാർട്ടിയോട് കൂറും ആത്മാർത്ഥതയുമുള്ള പുതുതലമുറയെ വളർത്തിയില്ലെങ്കിൽ കേരളത്തിന്റെ അവസാനത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയാകും ഉമ്മൻചാണ്ടിയെന്ന് ഉണ്ണിത്താൻ മുന്നറിയിപ്പ് നൽകി. എല്ലാവരും സ്വയം മാറ്റത്തിന് വിധേയമാകണമെന്നും ഗുണപരമായ മാറ്റം ഉണ്ടായില്ലെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന പാർട്ടിക്ക് കേരളത്തിൽ ഒരു ഘടകം ഉണ്ടായിരുന്നെന്ന് ചരിത്രത്തിൽ എഴുതേണ്ടി വരുമെന്നും ഉണ്ണിത്താൻ തുറന്നടിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ തരിപ്പണമായിരിക്കുകയാണെന്നും ഇവരെ കൂടുതൽ ക്ഷീണിപ്പിക്കേണ്ടതെന്ന് കരുതിയാണ് ഇത്രയും നാൾ മിണ്ടാതിരുന്നതെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനെയും പുതിയ KPCC പ്രസിഡന്റിനെയും സംബന്ധിച്ച് തീരുമാനം വൈകിയതിനിടെയാണ് ഉണ്ണിത്താനും തുറന്നടിക്കുന്നത്. നേരത്തെ K മുരളീധരനും വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. തോൽവിക്ക് കാരണം പാർട്ടിക്ക് അടിത്തറയില്ലാത്തതാണെന്ന് മുരളീധരൻ തുറന്നടിച്ചിരുന്നു. അതേസമയം കോൺഗ്രസിൽ തലമുറ മാറ്റം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ പ്രഖ്യാപനത്തിൽ ഹൈക്കമാൻഡ് തീരുമാനം നീളുകയാണ്. VD സതീശൻ പ്രതിപക്ഷ നേതാവായേക്കുമെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും ചെന്നിത്തലയ്ക്ക് വേണ്ടി മുതിർന്ന നേതാക്കൾ ശക്തമായി രംഗത്തുള്ളതിനാൽ ഹൈക്കമാൻഡിനിടയിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. രമേശ് ചെന്നിത്തല തുടരുന്നതിനാൽ ഹൈക്കമാൻഡിൽ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ യുവ നേതാക്കൾ രമേശ് ചെന്നിത്തല മാറി പുതിയൊരാൾ വരട്ടെ എന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇതാണ് ഹൈക്കമാൻഡിനെ പോലും കുഴപ്പിച്ചത്. രമേശ് ചെന്നിത്തലക്കായി അവസാന മണിക്കൂറുകളിലും ഉമ്മൻചാണ്ടി കടുത്ത സമ്മർദ്ദം ചെലുത്തുകയാണ്. VD സതീശന് പിന്തുണ നൽകിയ ഭൂരിപക്ഷം MLA-മാർ ചെന്നിത്തലയുടെ വിശ്വാസ്യതയിൽ സംശയം പ്രകടിപ്പിച്ചതും ഹൈക്കമാൻഡിനെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. തർക്കം മൂത്താൽ മൂന്നാമതൊരാളെ പരിഗണിക്കേണ്ടി വരുമെന്ന സാധ്യതയും ചില മുതിർന്ന നേതാക്കൾ തള്ളിക്കളയുന്നില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ മത്സര പരീക്ഷകൾക്കുള്ള IBT ഓൺലൈൻ ക്ലാസുകളിലേക്ക് ഇപ്പോൾ പ്രവേശനം നേടാം.